തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ചുമതലയുള്ളവരെ കെ പി സി സി ഡി സി സി സഹഭാരവാഹി സ്ഥാനത്തേക്ക് പരിഗണിക്കില്ല. സഹകരണ സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളവരെയും പുനഃസംഘടനയിൽ മാറ്റി നിർത്തിയേക്കും. പുനഃസംഘടനാ മാനദണ്ഡങ്ങൾ കെ പി സി സി ഇന്ന് പ്രഖ്യാപിക്കും. പുനഃസംഘടനയ്ക്ക് മാനദണ്ഡങ്ങൾ രൂപീകരിക്കണമെന്ന എ ഐ ഗ്രൂപ്പുകളുടെ നിരന്തര ആവശ്യം കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ ചേർന്ന കെ പി സി സി ജനറൽ സെക്രട്ടറിമാരുടെയും ഡി സി സി അധ്യക്ഷന്മാരുടെയും നേതൃയോഗമാണ് പുനഃസംഘടനാ മാനദണ്ഡങ്ങൾക്ക് രൂപം നൽകിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ ഉപാധ്യക്ഷ പദവികൾ വഹിക്കുന്നവരെ പാർട്ടി നേതൃനിരയിലേക്ക് പരിഗണിക്കില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർക്കും പാർട്ടി പദവികളിൽ ഇടമുണ്ടാകില്ല. വാർഡ് മെമ്പർമാർക്കും കൗൺസിലർമാർക്കും ഈ നിബന്ധന ബാധകമല്ല. സഹകരണ സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ളവരെയും പുനഃസംഘടനയിൽ നിന്നും മാറ്റി നിർത്തിയേക്കും. ഭാരവാഹിത്വത്തിൽ നിശ്ചിത കാലയളവ് പൂർത്തിയായവർക്കും പാർട്ടി ചുമതലകൾ നൽകേണ്ടതില്ല എന്നാണ് നേതൃയോഗത്തിലെ പൊതുവികാരം. അതേസമയം മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് ഇളവ് നൽകിയേക്കും. പുനഃസംഘടനയിൽ പ്രായം മാനദണ്ഡമാക്കില്ല. ഇന്നലെ ചേർന്ന നേതൃയോഗത്തിലുയർന്ന കരട് നിർദ്ദേശങ്ങൾ മുൻനിർത്തി പുനഃസംഘടനാ മാനദണ്ഡം ഇന്ന് പ്രഖ്യാപിക്കും. മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിയാലുടൻ ജില്ലകളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാർ ആവശ്യമായ കൂടിയാലോചനകൾ നടത്തി പട്ടിക കെ പി സി സി നേതൃത്വത്തിന് കൈമാറണമെന്നാണ് നിർദ്ദേശം. മുതിർന്ന ഗ്രൂപ്പ് നേതാക്കളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടാകും മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കുക. 24 തിരുവനന്തപുരം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.